ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എത്ര വിട്ടുമാറാത്ത ചുമയും കഫക്കെട്ടും ഒക്കെ മാറിക്കിട്ടാനുള്ള ഒരു ഹോം റെമഡിയാണ്. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ച് ഈ ഒരു ഒറ്റമൂലി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് മെയിനായിട്ട് വേണ്ടത് ഇതുപോലെ ഇഞ്ചിയാണ്. ഞാനിവിടെ ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഈ ഒരു ഇഞ്ചി നമ്മൾ മിക്സിയിലിട്ട് ചതച്ചെടുക്കും. അതുകൊണ്ട് തന്നെ മിനിമം ഇത്രയും എമൗണ്ട് ഇഞ്ചിയെങ്കിലും എടുക്കണം. എന്നാലേ നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുത്ത് അതിൻ്റെ ജ്യൂസ് കിട്ടുകയുള്ളൂ. വളരെ കുറച്ചാകുമ്പോൾ അത് മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോൾ അങ്ങ് അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ നമുക്കതിൻ്റെ ജ്യൂസും കിട്ടില്ല. അപ്പോൾ ഇഞ്ചി നമ്മൾ ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ പീസാക്കി മിക്സിയിലിട്ട് കൊടുക്കുന്നതിനേക്കാളും ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും. ഇനി ഇത് നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ മിക്സിയിലിട്ട് ഇതുപോലെ അടിച്ചെടുത്തിട്ട് ഇനി ഇതിൻ്റെ ജ്യൂസ് മാത്രം നമുക്കൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. അതിനായിട്ട് ഇതുപോലൊരു അരിപ്പ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ചതച്ചെടുത്ത ഇഞ്ചി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ അതിൻ്റെ ജ്യൂസ് വേർതിരിച്ചെടുക്കാം. അപ്പോൾ ഇത് അത്രയും ഇഞ്ചി അടിച്ചെടുത്തപ്പോൾ ഏകദേശം ഒരു 1/4 ഗ്ലാസ് ഇഞ്ചി നീര് കിട്ടിയിട്ടുണ്ട്. 1/4 ഗ്ലാസ് അല്ല, അതിലും കുറച്ചുകൂടി കൂടുതലുണ്ടാകും. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തേനാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് തേൻ ചേർത്ത് കൊടുത്തോളൂ, എന്നാലേ അവരിത് കഴിക്കുകയുള്ളൂ. ഏകദേശം 1.5 ടേബിൾ സ്പൂൺ തേൻ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴേ ആ ഒരു ഇഞ്ചി നീരും തേനും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ ഒറ്റമൂലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഞ്ചിയുടെ ഒരു കുത്തലുണ്ടാകും. അപ്പോൾ ഈ തേൻ ചേർത്ത് കൊടുക്കുമ്പോൾ അതൊക്കെ ഒന്ന് മാറിക്കിട്ടും. തേൻ അത്യാവശ്യം നന്നായിട്ട് ചേർത്ത് കൊടുത്താൽ കുട്ടികളും ഇത് മടി കൂടാതെ കഴിച്ചോളൂ. ഈ ഒരു തണുപ്പ് കാലത്തൊക്കെ മിക്ക ആൾക്കാർക്കും ഇതുപോലെ ചുമയും കഫക്കെട്ടൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇനി അങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.